ഹായ് അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ ഒരു തക്കാളി ചോറ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ നെയ്യും 3 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നെയ്യ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. 1 സ്പൂണോളം വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി എത്രയാണ് എടുക്കുന്നത് അതേപോലെ തന്നെ ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുക്കുന്ന കൂട്ടത്തിൽ പച്ചമുളക് ചതച്ചെടുത്താലും മതി. അപ്പോൾ അങ്ങനെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു വലിയുള്ളി അരിഞ്ഞത് അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ 2 എടുത്താൽ മതി. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ 3 എടുത്തത്. തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഇനി ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അത് കുറച്ച് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പി എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉമ്മ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതൊക്കെ ഇട്ടിട്ടാണ് ഉമ്മ ഉണ്ടാക്കാറ്. ആ ഒരു ടേസ്റ്റിലാണ് കേട്ടോ ഞാൻ ഈ ഒരു തക്കാളി ചോറ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലും കൂടെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. കറിവേപ്പില ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് അത് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മസാലപ്പൊടികളാണ്. ഞാനൊരു 1/4 സ്പൂൺ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ബിരിയാണി മസാല ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന ബിരിയാണി മസാല, അത് ഒരു 1/2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് കുരുമുളക് പൊടി കേട്ടോ. അതെന്തായാലും ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ കുരുമുളകും പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് 4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി എന്ന് പറഞ്ഞാൽ ഞാൻ ബിരിയാണിയൊക്കെ വെക്കണ ആ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടണ പച്ചരി വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കുക. ബിരിയാണി വെക്കണ അരി കൊണ്ട് വെക്കുമ്പോഴാണ് ആ ഒരു ചോറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയ സമയത്ത് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിവിടെ അരി കഴുകിയിട്ട് ഞാനിത് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഫിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു ഫിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. രണ്ടാമത്തെ ഫിസിൽ അടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് കുക്കറത്തെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ ഇനി ഇത് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് കഴിക്കാനൊന്നും ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് തേങ്ങാ ചമ്മന്തിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ്റെ ബീഫിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ല, അരി ഒന്നും ഒട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെന്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.